വെൽക്കം ടു ഡ്രാഗൺ ഫ്ലൈ. ഇതിലെ വലിയ സീരിമുള നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യണം, കുറച്ചെടുത്തിട്ട് വറക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഞാനിതിൽ നമ്മുടെ കറിവേപ്പില ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ നമ്മൾ ഈ പേസ്റ്റ് തേച്ച് പിടിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ മീനിലേക്ക് നന്നായിട്ട് പിടിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണേ. ഓക്കെ, ഇനി നമുക്ക് ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/4 മഞ്ഞൾപ്പൊടി ചേർത്ത്, ഒരു പിഞ്ച് ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് വലിയ മീനായതുകൊണ്ട് കേട്ടോ നമ്മൾ നാരങ്ങ നീരും ചേർത്ത് കൊടുക്കുന്നത്. ഇനി നാരങ്ങ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിഴുപുളി ഇല്ലേ അത് നല്ല കുറുന്നനെയാക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ പേസ്റ്റ് ഇതിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു 20 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്ക് മീൻ വറക്കാതെ നോക്കാം കേട്ടോ. ചട്ടി ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വലിയ മീനായതുകൊണ്ട് കുറച്ച് തോന വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ അല്ല സൺഫ്ലവർ ഓയിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ചൂടായി, നമുക്ക് അതിലേക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഓയിലിൽ നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ അരപ്പ് തേച്ച് വെച്ച മീനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം എല്ലാവരും അങ്ങനെ ഇടട്ടെ കേട്ടോ. നമ്മളെ മീന് ഒരു ഇതായി കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ പതുക്കണം മറത്ത് ഈ മീനെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മറച്ചിട്ട് കൊടുക്കട്ടോ. നമുക്ക് തീ കുറച്ചിട്ട് മീൻ നന്നായിട്ട് ചേർക്കാം. നമ്മുടെ സീരി മുള്ള വറുത്തത് ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ.